അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളി ചിക്കൻ കറി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ചിക്കൻ കറി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ആവശ്യമായ സാധനമാണ് 2 തക്കാളി എടുത്തിട്ടുണ്ട്, അതുപോലെ 2 സവാള എടുത്തിട്ടുണ്ട്, അതുപോലെ കരിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് മല്ലിച്ചപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ എടുത്തിട്ടുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാണ്, അത് അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുപ്പിലൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതിനുശേഷം നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ടായ തക്കാളിയും സവാളയും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് സോൾട്ടും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏതുപ്പ് വേണമെങ്കിലും യൂസ് ചെയ്യാം, പൊടിയുപ്പ് വേണമെങ്കിൽ അതും യൂസ് ചെയ്യാം. ഞാൻ കല്ലുപ്പാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിനുശേഷം പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാൻ ഇത് വേഗം ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാനൊരു ട്രിക്ക് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അപ്പക്കാരുണ്ടാവുമല്ലോ, സോഡാപ്പൊടി എന്ന് പറയും, അത് ഞാൻ അതിനകത്തേക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേഗം അത് വഴണ്ട് വരും. അതിന് വേണ്ടിയിട്ട് ഞാൻ സോഡാപ്പൊടി കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിർബന്ധമില്ല, ഓപ്ഷൻ മാത്രമാണ് കേട്ടോ. അതിനുശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളെ ഇത് ഉള്ളിയും തക്കാളിയും വഴണ്ട് വന്നിട്ടുണ്ട് നല്ലോണം. അതിനുശേഷം ഞാൻ ഇവിടെ പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അതിനുശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ പിന്നെ ഒരു സംഭവം ഇടാൻ മറന്നു പോയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ അരച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇടാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ, സോറി. പിന്നെ അപ്പോൾ അത് ഉള്ളിയും തക്കാളിയും വേണ്ട പാട് ഇടേണ്ടതാണ് കേട്ടോ, ഇടാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കാരണം അതിൻ്റെ ഒരു മണമൊക്കെ ഉണ്ടാവുമല്ലോ, ഇഞ്ചി വെളുത്തുള്ളിയിലെല്ലാം മണമൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മിക്സ് ചെയ്തെടുക്കുന്നത്. നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. കട്ട പിടിച്ചിട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും, അപ്പോൾ നമുക്കതൊന്ന് മിക്സ് ചെയ്തിട്ട് കളയാം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നല്ലോണം അത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ, വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് തിളച്ച് വന്ന വെള്ളത്തിലേക്ക് ഞാൻ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ 1 കിലോ ചിക്കനാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല വൃത്തി കഴുകി ഒക്കെ ക്ലീനെല്ലാം ആക്കിയിട്ട് അത് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനിലൊക്കെ അതിൻ്റെ ഇതൊക്കെ ഒന്ന് പിടിച്ചെടുക്കണമല്ലോ, അപ്പോൾ അതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. അത് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പിന്നെ അടുപ്പിലായത് കൊണ്ട് ഒരു ഇതുണ്ട്, നല്ലോണം വേവണം. അപ്പോൾ നമുക്കത് നല്ലോണം തീ കത്തിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മൾ മല്ലിച്ചപ്പും പിന്നെ കറിവേപ്പിലും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ 3 തണ്ട് കരിവേപ്പിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പിന്നെ മല്ലിച്ചപ്പ് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള മല്ലിച്ചപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അത് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ലോണം മല്ലിച്ചപ്പും കറിവേപ്പിലും ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അതൊന്ന് ഇറക്കി വെക്കാം. അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം. അപ്പോഴത്തേക്ക് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ, നല്ലോണം വെന്തിട്ടുണ്ട് ചിക്കൻ. ഇറക്കി വെക്കാം. അടിപൊളി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഞാൻ ഡെക്കറേഷന് വേണ്ടിയിട്ട് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ഡെക്കറേഷൻ, ഒരു രസം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്താം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.